ആലിലയിൽ പ്രശസ്തരുടെ മുഖം തീർത്ത് ശ്രദ്ധേയനായി തട്ട സ്വദേശി അദീബ്. എക്സ്റേ ഫിലിമുകളിൽ ഇംഗ്ലീഷ് അക്ഷരമാല ചെയ്തുകൊണ്ടാണ് അദീബ് തുടങ്ങിയത്. പിന്നീട് തന്റെ കൂട്ടുകാരന്റെ പിറന്നാളിന് സ്റ്റാറ്റസ് ഇടാനായി സുഹൃത്തിന്റെ ചിത്രം പ്ലാവിന്റെ ഇലയിൽ വെട്ടിയെടുത്തു. പിന്നീട് സഹോദരിയുടെയും കുടുംബത്തിന്റെയും ചിത്രം ഇലയിൽ തീർത്തു. ഇതിൽ ആത്മവിശ്വാസം ലഭിച്ചതോടെ ആലിലയിൽ ചിത്രങ്ങൾ ചെയ്യാൻ തുടങ്ങുകയായിരുന്നു. ഇതിനോടകം തന്നെ ഏകദേശം 300 ചിത്രങ്ങളാണ് ഇലയിൽ തീർത്തിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലാ കളക്ടർ ഡോക്ടർ ദിവ്യ എസ് അയ്യരുടെ ചിത്രം ആലിലയിൽ തീർത്ത് കളക്ടർക്ക് സമ്മാനമായി നൽകുകയും ചെയ്തു. സുഹൃത്തുക്കളുടെയും കുടുംബത്തിന്റെയും പൂർണ്ണ പിന്തുണ ലഭിച്ചതോടെ തന്റെ ഒഴിവു സമയങ്ങൾ പൂർണ്ണമായും അദീബ് ഇലകളിൽ വിസ്മയം തീർക്കാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ പടം വരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് 5-6 മാസക്കാലേ ഉള്ളൂ. പക്ഷേ ഇത്രയും ഒരു കഴിവ് പിന്നെ എൻ്റെ മകനിൽ ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ ജില്ലാ കളക്ടർ ദിവ്യ മാഡത്തിന് പടം കൊടുത്ത് അറിഞ്ഞിട്ടുള്ളതാണ്. ഇത്രയും ഒരു നല്ല കലാബോധം ഈ കലാകാരനിൽ ഒതുങ്ങിയിരിക്കുന്നുണ്ടല്ലോ എന്ന് നമുക്ക് അറിയാൻ കഴിയും. അതിനുശേഷം നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിന്, അതുപോലെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർക്ക്, അതുപോലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായികളെയും അതുപോലെ തന്നെ മറ്റ് ഉപ നേതാക്കളുടെയും പടങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കിയിരിപ്പുണ്ട്. എന്തായാലും പിന്നെ ഇത്രയും ഒരു കലാബോധം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷമുണ്ട്. അടൂർ എം എൽ എ ചിറ്റയം ഗോപകുമാർ, വൃന്ദ കാരാട്ട്, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എന്നിവർക്ക് നേരിട്ട് തന്റെ ചിത്രങ്ങൾ സമ്മാനിക്കാൻ കഴിഞ്ഞു എന്ന് അദീബ് പറഞ്ഞു. ഇല ചെയ്യാൻ തുടങ്ങിയിട്ടൊരു 6-5 മാസത്തോളമായി. ആദ്യമേ ഒരു കൂട്ടുകാരൻ്റെ ഫോട്ടോയാണ്, പ്ലാവിൻ്റെ ഇലയിലാണ് ചെയ്തിരുന്നത്. പിന്നെ ഇത് തുടങ്ങാനുള്ള കാരണം എന്ന് വെച്ചാൽ എക്സ്റേയിലൊക്കെ ജസ്റ്റ് ചെകുവേരയുടെ ഫോട്ടോയൊക്കെ വെട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റെൻസിൽ പോലെ DYFA-ന്നും പിന്നെ നല്ല ഇംഗ്ലീഷിലെ അക്ഷരമാലകൾ വെട്ടി തുടങ്ങി. പിന്നെ അത് ഇലകളിലാക്കി. അതിനുശേഷം ഞാൻ ഫേസ് ചെയ്താലെന്ന് തോന്നിയപ്പോൾ കൂട്ടാൻ്റെ ബർത്ത്ഡേ വന്നു. അപ്പോൾ അവന് വേണ്ടിയാണെങ്കിൽ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ ആദ്യമൊന്നും ശരിയായില്ല എങ്കിലും പിന്നെ അളിയനെയും ചേച്ചിയും കൂടെ ചെയ്തു. അവരെയും ഏകദേശമൊക്കെ ശരിയായുള്ളൂ. പിന്നെ ആഞ്ഞിലിയുടെ ഇലയിൽ ഞാൻ ഒന്നേന്ന് തുടങ്ങി. ആദ്യമായിട്ട് ഞാൻ നമ്മുടെ ജില്ലാ കളക്ടർ ദിവ്യ മാഡത്തിനായിരുന്നു ആലിലയില്ലായിരുന്നു, അന്ന് ആഞ്ഞിലിയുടെ ഇലയിലാണ് ചെയ്ത് കൊടുത്ത് ഫ്രെയിം ചെയ്ത് കൊടുത്തു. പിന്നെ ആണെങ്കിൽ ആലിലേക്ക് ആയി കഴിഞ്ഞപ്പോൾ ചിറ്റയം സാറിന്, പിന്നെ ബൃന്ദാകാരായിട്ട് ജില്ലാ സമ്മേളനത്തിൽ ബൃന്ദാകാരനും മാഡത്തിന് കൊടുത്തായിരുന്നു. പിന്നെ സുരേന്ദ്ര ചേട്ടനും പിന്നെ സുരേഷ് ഗോപി ചേട്ടൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നരേന്ദ്രമോദി സാറ് ചെയ്തിട്ടുണ്ട്. പിന്നെ രാഷ്ട്രീയ നേതാക്കളടക്കം കുറേ പേരെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏകദേശം 10-300 ചിത്രങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഒട്ടിച്ചേക്കുന്നതിൽ കുറേയേറെ ചിത്രങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൽ നേരിട്ട് കൊടുക്കാൻ താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് റോബിൻ ചേട്ടന് എടുത്തിട്ട് കൊടുക്കാൻ താല്പര്യമുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മി നക്ഷത്ര ചേച്ചിക്ക് നേരിട്ട് കൊടുക്കാൻ താല്പര്യമുണ്ട്. അങ്ങനെ ചെയ്ത് വെച്ചേക്കുന്ന കുറേ നായകന്മാരുണ്ട്. അവർക്ക് നായകന്മാരുണ്ട്, നായികമാരുണ്ട്, ചിത്രചേച്ചിയുണ്ട്. അതൊക്കെ കൊടുക്കണം നേരിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്. പിന്നെ അവാർഡ് ഇപ്പോഴത്തെ അവാർഡ് കിട്ടിയത് അഞ്ചേമ്മ, ആ ഒരു അയ്യപ്പനും കോശിയിലെ സാറ്, പിന്നെ ബിജു മേനോന്, ആ ചേട്ടന്, അങ്ങനെ അവാർഡ് കിട്ടിയ അത്രയും പേരെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേരെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഫ്രെയിം ചെയ്ത് ഓർഡർ അനുസരിച്ച് ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ജസ്റ്റ് പേപ്പറെ മാത്രം ഒട്ടിച്ചു കൊടുക്കുന്നതിന് കുറഞ്ഞ റേറ്റാണ് മേടിക്കാറില്ല. ഫ്രെയിം ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റേതായ റേറ്റ് മേടിക്കുന്നുണ്ട്. പിന്നെ കല്യാണ ഫോട്ടോ ചിലർ വെഡിങ് ആനിവേഴ്സറിക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ മാലകളൊക്കെ ചെയ്യുമ്പോൾ ഉള്ള ചെറിയ ചെറിയ അവരുടെ മുടിച്ചുരുളും അതിൻ്റെയൊക്കെ കൊത്തുകളൊക്കെ അതൊക്കെ കുത്തിയെടുക്കുന്നതാണ്. കുത്തിയെടുക്കുമ്പോൾ ഒന്നൊന്നൊരു 2 മണിക്കൂർ എടുക്കും. ഞാൻ ഏകദേശം ആഞ്ഞിലിയിൽ രാത്രിയിൽ ഒരു ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് 10 ചിത്രങ്ങൾ 4-5 വരെ ഇരുന്ന് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ശേഷം കിടക്കാറ്. അങ്ങനെയാണ് പറയട്ടാ. പിന്നെ ഇപ്പോൾ സ്വാതന്ത്ര്യദിനത്തോടെ 75 സ്വാതന്ത്ര്യദിനമായതുകൊണ്ട് മഹാത്മാഗാന്ധിജിയും സുഭാഷ് ചന്ദ്രബോസിന് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, സുരേഷ് ഗോപി, വീണ ജോർജ്, പിണറായി വിജയൻ, രമേശ് ചെന്നിത്തല, ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ ഇലകളിൽ തീർത്ത ചിത്രങ്ങൾ ഇന്ന് അദീബിന്റെ കയ്യിലുണ്ട്.
അടൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്ന അദീപ് ജോലി കഴിഞ്ഞുള്ള ഒഴിവു സമയങ്ങളിലാണ് തന്റെ കഴിവിനായി മാറ്റിവെക്കുന്നത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്ന അച്ഛൻ തങ്കപ്പനും അമ്മ സുശീലയും ഭാര്യ നന്ദനയും സുഹൃത്തുക്കളും എല്ലാ പിന്തുണയും നൽകി ഈ കലാകാരന്റെ ഒപ്പമുണ്ട്. ജോലിക്കൊക്കെ പോയിട്ട് വന്നതിന് ശേഷം രാത്രി ഒന്നരയായാലും ഉറങ്ങത്തില്ല. ഈ പടം ഇങ്ങനെ കുത്തിയെടുക്കുകയും പിന്നെ അന്നേരമല്ല ഞാൻ കടുകാപ്പിയൊക്കെ ഇതുപോലെ ഇട്ടുകൊണ്ട് കൊടുക്കും. പിന്നെ അപ്പോൾ ഈ ആദ്യമായിട്ട് കൊടുത്തത് ഇതുപോലെ ജില്ലാ കളക്ടറിനായിരുന്നു. ആ ജില്ലാ കളക്ടറിന് കൊടുത്തു കഴിഞ്ഞാണ് ഇത്രയും ഫേമസ് ആകും അല്ല ഇത്ര കഴിവുണ്ടെന്ന് വിചാരിച്ചു. അതിന് മുമ്പ് പടം വരയ്ക്കാൻ ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ ഐക്കാട്ടുള്ള ഒരു സാറിൻ്റെ ഇവിടെ പടം വരയ്ക്കാൻ വിട്ടിട്ടുണ്ട്. അങ്ങനെ സ്കൂളിലൊക്കെയുള്ള പടം വരയിൽ പടം ചിത്രരചനയിലൊക്കെ അതിന് ഫസ്റ്റ് കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ചേട്ട ചെയ്യുമ്പോൾ കൂടെ ഇരിക്കാറുണ്ട്, വീഡിയോ ഒക്കെ എടുത്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഒത്തിരി സന്തോഷമുണ്ട്. എംസിടിവി ന്യൂസ് അടൂർ.